ഹലോ മൈ ട്രൈബ്, വെൽക്കം ടു മൈ ചാനൽ എ ഡ്രോപ്പ് ഓഫ് ചേഞ്ച്. ഇപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ഓൺലൈൻ സർവേ ടൂൾസുകളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഓൺലൈൻ ക്ലാസ്സസ് പോലെ തന്നെ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ബാക്കിയെല്ലാം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ക്ലിയർഡ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സർവേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് ടൂൾസ് നിങ്ങൾക്ക് അറിയാം ഓൾറെഡി, ഗൂഗിൾ ഫോംസ്. പക്ഷേ ഇനി നമ്മളെ സിലബസ് അനുസരിച്ച് നമ്മൾ പഠിക്കുന്നത് സർവേ മങ്കി, ഓൺലൈൻ പോളിംഗ്, സൂമറാങ് പോലത്തെ സൈറ്റുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്നിൻ്റെ ഫങ്ഷൻ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ബാക്കിയെല്ലാം നിങ്ങൾക്ക് ക്ലിയർഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണാനായി ശ്രമിക്കുക. അപ്പോൾ അതിന് മുൻപായി ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളാം. തുടർന്നുള്ള നോട്ടിഫിക്കേഷന് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ കോണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി തോന്നുന്നുവെങ്കിൽ മാക്സിമം B.Ed ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണ് സർവേ എന്നുള്ളത് നമുക്ക് നോക്കണം. സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇഷ്യൂവിനെ കുറിച്ചുള്ള ഫാക്റ്റ് അല്ലെങ്കിൽ ഡാറ്റ കളക്ഷനാണ് സർവേ. സർവേ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഗവേഷണപരമായിട്ട് എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഇൻഫർമേഷൻ കളക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് സർവേ എന്ന് പറയുന്നത്. അപ്പോൾ സർവേയുടെ ഗുണം എന്താണ്? സർവേ എന്തിനാണ് നമ്മൾ നടത്തുന്നത്? ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി, ശരിയല്ലേ? ടാർഗറ്റ് ഓഡിയൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഏത് സ്റ്റഡിയാണോ നടത്തുന്നത് ആ സ്റ്റഡിയുടെ നേച്ചർ അനുസരിച്ച് നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ സർവേയെക്കുറിച്ച് പറയാൻ പറ്റുന്നത് നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷർ മാത്രമാണ് സർവേ എന്ന് പറയുന്നത്. നമുക്ക് ഓറലി അല്ലെങ്കിൽ റിട്ടൺലി ഈ പറഞ്ഞ കാര്യങ്ങൾ കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി സർവേ എന്ന് പറയുന്നൊരു കാര്യത്തിനകത്ത് എന്തൊക്കെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇൻഫർമേഷൻ എലിസിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സർവേ എടുക്കേണ്ടത്. അപ്പോൾ ആക്ച്വലി ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ എല്ലാം വളരെ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ളതായിരിക്കണം. സോഷ്യൽ ഇൻട്രാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പേഴ്സുവേറ്റീവ് ടൂളാണ് ഈ പറഞ്ഞ സർവേ. അപ്പോൾ നമുക്കിപ്പം ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അങ്ങനെയൊക്കെ എഴുതാനായിട്ട് എപ്പോഴും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ സർവേ എന്ന് പറയുന്നത് ഒരാളൊന്നും ചെയ്യുന്നൊരു കാര്യമല്ല, ഒരു ടീം എഫേർട്ടായിട്ടാണ്. ഒരു കുട്ടി മാത്രം ഒറ്റയ്ക്ക് ക്വസ്റ്റനെയർ തയ്യാറാക്കുകയല്ല, ഒരുപാട് പേരുടെ സപ്പോർട്ടോടു കൂടിയാണ് സർവേ എപ്പോഴും തയ്യാറാക്കാറുള്ളത്. നമ്മൾ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വേറൊരാളിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സർവേ എടുക്കുന്നത്. നമുക്ക് സിറ്റുവേഷൻ ചില സർവേ ഡിമാൻഡ് ചെയ്യുന്നത് ടു എക്സ്പ്ലെയിൻ ദ സിറ്റുവേഷൻസ് ആണ്. ആ ഒരു ചുറ്റുപാടുകൾ മനസ്സിലാക്കുന്നതിന്, പരിസ്ഥിതി മനസ്സിലാക്കുന്നതിനൊക്കെയാണ് ചിലപ്പോൾ സർവേ നടത്താറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചേഞ്ചസ് മെഷർ ചെയ്യാൻ ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ ബിഹേവിയറും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും സർവേ. അങ്ങനെ പല രീതിയിലുള്ള പർപ്പസ് ഉണ്ട് സർവേ എന്ന് പറയുന്നൊരു കാര്യത്തിന്. ഇനി നമുക്ക് കോസ് ആൻഡ് എഫക്റ്റ്, ഇപ്പോൾ ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് ഒരു സർവേ ആണെന്നുണ്ടെങ്കിൽ ആ ഗ്രേഡിംഗ് സിസ്റ്റം അപ്രൂവ് ചെയ്തതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, ഗ്രേഡിംഗ് സിസ്റ്റം കൊണ്ടുവന്നതിന് കാരണം എന്താണ്, എത്രത്തോളം മാറ്റം അതിലൂടെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിസിൽ നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്തണം. സർവേ എടുക്കുമ്പോൾ ഗ്രേഡിംഗ് സിസ്റ്റത്തിന് നമ്മൾ വിചാരിച്ച ഇമ്പാക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ അത് മാറ്റാനായിട്ട് നമ്മൾ നിർബന്ധിതരാകും, അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാനം നമ്മളൊരു ഡിസിഷനിലേക്ക് എത്തണം എന്നുള്ളതാണ്. ആ ഹൈപ്പോത്തിസിസ് പഠിക്കണം. കാരണം ഈ സർവേ എടുത്തിട്ട് നമ്മൾ ഈ റെസ്പോൺസ് എന്ന് പറയുന്നൊരു കാര്യം റെക്കോർഡ് ചെയ്യും. 80% ആൾക്കാർ പറഞ്ഞത് അങ്ങനെ, 70% ഇത്ര, 10% ഇത്ര, അങ്ങനെ ഒരു ഇതുണ്ടാവും, മനസ്സിലായി? ഒരു സ്കെയിൽ ഉണ്ടാവും. അത് ആക്ച്വലി അനലൈസ് ചെയ്തിട്ട് നമ്മൾ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് സർവേയെക്കുറിച്ച് പറയാൻ. അപ്പോൾ സർവേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് സർവേ മങ്കി എന്ന് പറയുന്നത്. നമുക്ക് ഡേറ്റ കളക്ഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് റിവ്യൂ ആണ് ഈ സർവേ മങ്കി എന്ന് പറയുന്നൊരു കാര്യത്തിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ആ റെസ്പോൺസ് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി എല്ലാം റെക്കോർഡഡ് ആവും, മനസ്സിലായി? ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അനാലിസിസൊക്കെ ഈ സർവേ മങ്കി എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ചെയ്തോളും. അപ്പോൾ ഇതെന്തായാലും വളരെ സിമ്പിളാണിത് യൂസ് ചെയ്യാൻ. surveymonkey.com എന്ന് പറയുന്ന സൈറ്റിനകത്ത് പോയി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് അതിനകത്ത് ലോഗിൻ ചെയ്ത് യൂസർ ഐഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യണം. പിന്നെ ആ ട്യൂട്ടോറിയൽസ് എന്ന് പറഞ്ഞ് ഫ്രീ ട്യൂട്ടോറിയൽസൊക്കെ ഉണ്ടാവും, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ട്യൂട്ടോറിയൽസൊക്കെ ഉണ്ട്. അത് വെച്ച് നിങ്ങളത് യൂസ് ചെയ്യുക. ഇപ്പോൾ surveymonkey.com എന്ന് പറയുന്ന പേജാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു സർവേ ഉണ്ടാക്കാനാണെങ്കിൽ ടു റീട്രൈവ് നിങ്ങൾ ഏതെങ്കിലും ഒരു സർവേ ആക്ച്വലി അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കാണാനാണ് മൈ സർവേ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യേണ്ടത്. ക്രിയേറ്റ് സർവേ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറേ ബോക്സസ് വരും. ആ ബോക്സസിനകത്ത് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയായിരിക്കും. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളറും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ടൈപ്പ് ചെയ്യുന്നതിൻ്റെ സ്റ്റൈലും ഒക്കെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്.
പിന്നെ നമ്മൾ ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് എവിടെ യൂസ് ചെയ്യുന്നത്? ഗൂഗിൾ ഫോംസിൽ യൂസ് ചെയ്യുന്നത്. ഗൂഗിൾ ഫോംസും സർവേ മങ്കിയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഓപ്ഷൻസ് കൂടുതലുള്ളത് സർവേ മങ്കിയിലാണ്. കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ കാണുന്ന പോലെയാണ് ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യേണ്ട. അതിൻ്റെ ഓപ്ഷൻസും താഴെയുണ്ട്. അതിനുശേഷം നിങ്ങൾ ആൻസർ ആഡ് ചെയ്യണം എൻ്റെ കൂടെ കറക്റ്റായിട്ടുള്ളത്. ഇങ്ങനെയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. ഇനി സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. പോപ്പപ്പ് ഇൻവിറ്റേഷൻ ആയിട്ട്, അതേപോലെ തന്നെ ലിങ്കായിട്ട് ചെയ്യാം, വെബ് പേജായിട്ട് ചെയ്യാം, ഒരു വെബ് പേജിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് ചെയ്യാം. ഇങ്ങനെ പല രീതിയിലാണ്. അതായത് നമ്മൾ ഈ സർവേ ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് അയച്ചു കൊടുക്കണമല്ലോ. അത് എങ്ങനെയൊക്കെ അയച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ പോപ്പപ്പ് ഇൻവിറ്റേഷനായിട്ട് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ലിങ്കായിട്ട് നമുക്ക് ഇമെയിലായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ നമുക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് ലിങ്ക് വരാറില്ലേ, നമുക്ക് ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യുന്ന രീതിയിൽ വരാറില്ലേ. പിന്നെ അതുപോലെ തന്നെ വെബ് പേജസ് അറ്റാച്ച്ഡ് ആസ് എ ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അങ്ങനെയും നമുക്ക് ചെയ്യാം. അങ്ങനെ പല രീതിയിലാണ് നമുക്കിത് ബാക്കി ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു ക്വാളിറ്റി സർവേ ഉണ്ടാക്കുക എന്നുള്ളതാണ് സർവേ മങ്കിയുടെ പ്രധാനമായിട്ടുള്ള കടമ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സർവേ ഉണ്ടാക്കാനുള്ള ഒരു ഗൈഡ് ലൈനാണ് ആക്ച്വലി സർവേ മങ്കി തരുന്നത്. അപ്പോൾ നിങ്ങൾ സർവേ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ സെറ്റ് ചെയ്യണം. ക്വസ്റ്റ്യൻസ് എഴുതുമ്പോൾ അത് വളരെ ക്ലിയർ ആയിരിക്കണം. അതിൻ്റെ ആൻസർ ഒരുപാട് അങ്ങ് നീണ്ടൊന്നും പോരുത്, കൺസൈസ് ആയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ചിലതാകുമ്പോൾ എസ് ഓർ നോ ആയിരിക്കും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പിന്നെ അതുമാത്രമല്ല, ക്വസ്റ്റ്യൻസ് ഒരുപാട് എഴുതാൻ പാടില്ല. ഉള്ള ക്വസ്റ്റ്യൻസിനകത്ത് നിന്ന് നമുക്ക് മാക്സിമം ഇൻഫർമേഷൻ കിട്ടുന്ന രീതിയിൽ കൊടുക്കണം. ഓക്കെ. പിന്നെ ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യാം. പിന്നെ നമുക്ക് എസ് എ ക്വസ്റ്റ്യൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു ഒപ്പീനിയൻ ആഡ് ചെയ്യാം. യൂസ് എസ് എ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ടു എക്സ്പ്ലെയിൻ ആൻസേഴ്സ് ഓർ ആഡ് എൻ ഒപ്പീനിയൻ. ദിസ് മേക്ക് ദ റെസ്പോണ്ടൻറ്റ് ആൻ ഓപ്പർച്യൂണിറ്റി ടു ഗിവ് സ്പെസിഫിക് ഫീഡ്ബാക്ക്. പിന്നെ നമ്മുടെ ഒപ്പീനിയൻ എന്തെങ്കിലും വേണമെങ്കിൽ, ഇപ്പോൾ എസ് എ ക്വസ്റ്റ്യൻ ഓപ്ഷനാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആൻസർ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പീനിയൻ ആഡ് ചെയ്യാനുള്ള സ്പേസും കൂടി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് സർവേ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. റിവ്യൂ ചെയ്യുക, സർവേ എഴുതുന്നതിന് മുൻപായിട്ട് റിവ്യൂ ചെയ്യുക. നമ്മുടെ ഗോൾസ് ആൻഡ് മെത്തേഡ്സൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതെല്ലാം ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് സർവേ മങ്കി എന്ന് പറയുന്ന ആ ഒരു ടൂളിനകത്ത് ഡ്രോപ്പ് അപ്പ് മെനൂസ് ഉണ്ട്. ഒന്നിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ മൈക്രോസോഫ്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ കുറേ ഓപ്ഷൻസ് ഇങ്ങനെ വരുമല്ലോ. ഡ്രോപ്പ് ഡൗൺ മെനൂസ് ഉണ്ടല്ലോ, അതും പിന്നെ ബട്ടൺസും ഐക്കൺസും. നമ്മളിപ്പം ഒരു മൈക്രോസോഫ്റ്റിൻ്റെ ഒരു പേജ് എടുക്കുന്ന പോലെ തന്നെ എല്ലാത്തിലും ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെ ഡ്രോപ്പ് അപ്പ് മെനു ആയിട്ട് പിന്നെയും കുറേ ഓപ്ഷൻസ് വരും. മനസ്സിലായോ? അങ്ങനെ ഒരു രീതിയാണ് ഇതിനകത്തുള്ളത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് സർവേ മങ്കിയിൽ. ഗൂഗിൾ ഫോംസിൽ അത്രയും ഇല്ല. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണേ. www.surveymonkey.com എന്ന് പറയുന്ന URL ബ്രൗസ് ചെയ്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ സർവേ ഒക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം സൈനപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം സർവേ ഉണ്ടാക്കാനായിട്ട് നോക്കുക. ക്രിയേറ്റ് സർവേ എന്ന് പറയുന്ന ബട്ടണാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പം കോപ്പി എക്സിസ്റ്റിംഗ് ടെംപ്ലേറ്റ് ഫ്രം സ്ക്രാച്ച് അങ്ങനെ കുറേ ഫോർമാറ്റിലുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു ടൈറ്റിൽ ബോക്സ് വരും. ടൈറ്റിൽ ബോക്സിനകത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ടൈപ്പ് ചെയ്ത് നോക്കുക. സിമ്പിളാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ടെംപ്ലേറ്റ് മാറ്റണമെങ്കിൽ, തീം മാറ്റണമെങ്കിലും ഒക്കെ ഓപ്ഷനുണ്ട് കേട്ടോ. തീം എഡിറ്റർ എന്നൊക്കെ പറഞ്ഞ് ഓപ്ഷനുണ്ട്, അതിൽ നിങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് അതിനകത്ത് നെസസറി ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കുക. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അങ്ങനെ, മാട്രിക്സ് എസ്സേ ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാൻ പറ്റും, നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ആൻസേഴ്സ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. മൾട്ടിപ്പിൾ ആൻസേഴ്സ് ആണെങ്കിൽ അങ്ങനെയും ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെയാണ്. ഇനി ക്വസ്റ്റ്യൻ്റെ ലേഔട്ട് നമുക്ക് വെർട്ടിക്കലോ അല്ലെങ്കിൽ ഹൊറിസോണ്ടലോ രണ്ട് രീതിയിൽ വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതാണ്. ചിലത് ഓപ്പൺ എൻഡഡ് ചോയ്സ് ആയിരിക്കും, കാരണം എസ് ഓർ നോ അല്ല, നമുക്ക് ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതാം. ഓക്കെ, അങ്ങനെയുള്ളതും ചെയ്യാം. ഡിസ്പ്ലേ ഫോർമാറ്റ് നമുക്ക് തീരുമാനിക്കാം, ക്വസ്റ്റ്യൻ ടൈപ്പ് നമുക്ക് തീരുമാനിക്കാം. സ്പെല്ലിംഗ് ചെക്കിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആക്ച്വലി ടൈപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ അവിടെ റെഡിൽ കാണിക്കും, നമുക്കത് തിരുത്താൻ പറ്റും. നമുക്ക് മൈക്രോസോഫ്റ്റിൽ ചെയ്യുമ്പം കണ്ടിട്ടില്ലേ, നമ്മൾ ചിലപ്പോൾ സ്പെല്ലിംഗ് ഒക്കെ മാറ്റി ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ റെഡിൽ വരും. നമുക്കത് ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ളത് ചൂസ് ചെയ്ത് മാറ്റാം. അതും തെറ്റാണെങ്കിൽ പിന്നെയും റെഡിൽ വരും. അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഇതിലുമുണ്ട്. എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് സേവ് ചേഞ്ചസ് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റും, പിന്നെയും എഡിറ്റ് ചെയ്യാൻ പറ്റും, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതിനനുസരിച്ച് പിന്നെ നിങ്ങൾ സേവ് ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി പേജ് നിങ്ങൾക്ക് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യണമെന്നാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും ഓപ്ഷൻ ആഡ് ചെയ്യണമെങ്കിൽ ഓപ്ഷൻ ചെയ്യുക. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന്
വെച്ചാൽ സർവേ മങ്കിയിൽ ഇത്രയധികം ഓപ്ഷൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രിവ്യൂ എടുത്ത് നോക്കുക. പ്രിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതിൻ്റെ ഒരു കോപ്പിയാണ് പ്രിവ്യൂ എന്ന് പറയുന്നത്. മറ്റുള്ള ആൾക്കാർ ഇതെങ്ങനെ, ഇപ്പോൾ നമ്മൾ ബ്ലോഗ് ചെയ്യുന്ന സമയത്ത് പ്രിവ്യൂ പേജ് എടുക്കൂലേ, നമ്മൾ ചെയ്തത് പിന്നെ ആൾക്കാരിത് എങ്ങനെ കാണുന്നു എന്നുള്ള രീതിയിലൊരു പ്രിവ്യൂ പേജ് ഉണ്ടല്ലോ, അത് തന്നെയാണ് സംഭവം. ഓക്കെ, ക്വസ്റ്റ്യനെയർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്വസ്റ്റ്യൻസ് ഒന്നും തെറ്റിപ്പോരുത്, എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കണം, പിന്നെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യുക. ഡിസൈൻ, പിന്നെ ഈ ഓപ്ഷൻസ് എല്ലാം നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. സർവേ മാനേജ്മെൻറ്റ് ഓപ്ഷൻസ് 5 എണ്ണം ഉണ്ട്. 5 എണ്ണം ഏതാണെന്ന് വെച്ചാൽ ഡിസൈൻ, കളക്ട്, അനലൈസ്, ക്ലിയർ, ഡിലീറ്റ്. ഡിസൈൻ എന്ന് വെച്ചാൽ നമുക്ക് സർവേയുടെ ഡിസൈൻ മാറ്റാം, അതേപോലെ തന്നെ ഇൻഫർമേഷൻ നമുക്ക് കളക്ട് ചെയ്യാം, അതിനെ നമുക്ക് അനലൈസ് ചെയ്യാം, പിന്നെ ക്ലിയർ ചെയ്യാം. ക്ലിയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ക്ലിയർ ചെയ്യാം. ഡിലീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി അത് യൂസ് ചെയ്ത്, അപ്പോൾ ഈ ഡിസൈൻ കളക്റ്റിലൊക്കെ സൈഡിലൊരു ഐക്കൺ കൊടുത്തിട്ടില്ലേ, അത് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനേ. ഇനി ലാസ്റ്റ് വേണ്ടത് റിസൾട്ട് നമ്മൾ നോക്കണം. എല്ലാം ആൻസർ കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആൻസർ എല്ലാം ആക്ച്വലി പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഇനി ബാക്കിയുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. മെസ്സേജായിട്ട് നമുക്ക് വെബ് പേജസിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇമെയിലായിട്ട് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വെബ് പേജിൽ തന്നെ പോപ്പപ്പ് ഇൻവിറ്റേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിലും നമുക്ക് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം ഈ റെസ്പോൺസൊക്കെ നിങ്ങൾക്ക് മതിയായി എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ അനലൈസ് ചെയ്യണം. കണ്ടില്ലേ, അനലൈസ് ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജാണ് ഓരോന്നിനും കിട്ടിയിരിക്കുന്ന ആൻസർ എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ് ഇതിനകത്ത്. അങ്ങനെ എന്താ പറയുക, റിസൾട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾ ലാസ്റ്റ് ഒരു തീരുമാനത്തിലെത്തണം. നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ എലിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ സർവേ നിങ്ങൾ നടത്തിയത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെടുത്തി വേണമെങ്കിൽ പറയാവുന്നത്, ഇപ്പോൾ ഗ്രേഡിംഗ് സിസ്റ്റത്തിൻ്റെ കോസ് ആൻഡ് എഫക്റ്റ്, ഗ്രേഡിംഗ് സിസ്റ്റം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ബെനിഫിറ്റ് കിട്ടിയോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ അത് ആക്ച്വലി ഈ സർവേ കഴിയുമ്പോൾ നമുക്കത് മനസ്സിലായോ? അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതനുസരിച്ചിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താം, ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ ലാസ്റ്റ് എത്താം. അപ്പോൾ ഇത്രയാണ് സർവേ മങ്കി. ആക്ച്വലി ഇത് എന്തിന് യൂസ് ചെയ്യുന്നു, സർവേക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ www.surveymonkey.com എന്ന് പറയുന്ന സൈറ്റ് സന്ദർശിച്ചാൽ മതി, കുറച്ചുകൂടി ക്ലിയർ ആവും. താങ്ക് യു.